ഫ്രണ്ട്സ്, വെൽക്കം ടു ഫണ്ണി മീഡിയ. അപ്പം ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ലവ് ബേഡ്സിനെയും മൊയിലിനെയൊക്കെ വളർത്തി നിങ്ങൾക്ക് വീട്ടിലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോസാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ മറ്റുള്ള വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് ലവ് ബേഡ്സിനെ വളർത്താൻ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ മൊയിലിനെ വളർത്താൻ തുടങ്ങുമ്പോഴും നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ നിർമ്മത്തിനായാലും ഒരു വിനോദത്തിനായാലും ലവ് ബേഡ്സിനെയും മൊയിലിനെയും വളർത്തുമ്പോൾ അത്യാവശ്യം വലിയ കൂട് തന്നെ പണിയുക. മൊയിലിനെ ആകുമ്പോൾ മൊയിലിൻ്റെ കൂട് നീളം നല്ല നീളത്തിലാണ് പണിയാൻ നോക്കുക. പൊക്കം മൊയിലിന് കുറച്ചായാലും മതി, അതായത് ഒരു 3 അടി 2 അടി പൊക്കമായാലും മതി. കാരണം മൊയിൽ പറക്കുകയൊന്നും ചെയ്യില്ല. മൊയിലിന് ഓടിയടക്കാൻ ഇഷ്ടംപോലെ സ്ഥലം വേണം. അതിനാണ് നീളത്തിലുള്ള കൂട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഈ മൊയിലിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കുഞ്ഞുങ്ങളെ മാറ്റിക്കിടന്ന ഒരു ചെറിയ കൂട്, അങ്ങനെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടാവുകയും നിങ്ങൾക്ക് അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സായി ഇത് മാറുകയും ചെയ്യുന്നു. മൊയിലിന് തൂക്കത്തിന് 250 രൂപ മാർക്കറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പണിയാൻ എങ്ങനെയായാലും മൊയിലിൻ്റെ കൂട് പണിയുമ്പോൾ വിനോദത്തിനായാലും നിങ്ങളൊരു വലിയ കൂട് പണിയുവാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു ചെറിയ കൂട് പണിത് സമയം കളഞ്ഞ് പിന്നീട് വലിയ കൂട് വേണമെന്നും പറഞ്ഞ് വീണ്ടും വലിയ കൂടുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഇരട്ടി ചിലവാണ്. അതുകൊണ്ട് പണിയുമ്പോൾ തന്നെ ഒരു വലിയ കൂട് പണിയുക. അതുപോലെ ലവ് ബേഡ്സിൻ്റെ കൂട് പണിയുമ്പോൾ അത്യാവശ്യം ഒരു 5 അടി പൊക്കവും ഒരു 5 അടി വീതിയുമുള്ള ഒരു കൂട് പണിയുക. കാരണം ലവ് ബേഡ്സിന് യഥേഷ്ടം അതിലൂടെ ഓടി നടക്കുവാനും പറക്കുവാനും സാധിക്കണം. ഇങ്ങനെയൊക്കെ ലവ് ബേഡ്സ് ഓടി നടന്ന് പറന്ന് നടന്നാലാണ് നിങ്ങൾക്ക് ലവ് ബേഡ്സിന് നല്ല ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ ലഭിക്കുകയും ലവ് ബേഡ്സിൻ്റെ കുഞ്ഞിന് മാർക്കറ്റിൽ 125 രൂപ വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലെ ആരെങ്കിലും ഒരു കുറച്ച് സമയം രാവിലെയും വൈകുന്നേരം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു നല്ല വരുമാന മാർഗ്ഗമാണ് മൊയിൽ കൃഷിയും ലവ് ബേഡ്സിൻ്റെ കൃഷിയും. അപ്പോൾ മൊയിലിന് നിങ്ങളിപ്പോൾ പുല്ല് മുറിച്ച് കൊടുക്കണം, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് സമയമില്ല എന്നൊക്കെ നോക്കി ഇനി സമയം കളയണ്ട. ഈ മൊയിലിന് കൊടുക്കാനുള്ള തീറ്റകൾ, റെഡിമെയ്ഡ് തീറ്റകളൊക്കെ സമയമില്ലാത്തവർക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങൾ ഈ ലവ് ബേഡ്സിനെ വളർത്താനോ മൊയിലിനെ വളർത്താനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കൂട് പണിയുക. കാരണം നിങ്ങൾക്ക് ഇതൊരു വിനോദത്തിന് പുറമെ ഒരു വരുമാന മാർഗ്ഗം കൂടി ആയി നിങ്ങൾ ശ്രമിച്ചാൽ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് മാസം ലഭിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഈ കൂട് കണ്ടില്ലേ, എൻ്റെ വലിയ കൂടാണ് ലവ് ബേഡ്സിൻ്റെ. എനിക്ക് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളിൽ അന്ന് ലഭിക്കുകയും വീടിനടുത്തുള്ള മാർക്കറ്റിൽ പോലും പോകേണ്ടി വരുന്നില്ല, വീടിനടുത്തുള്ളവർ തന്നെ വന്ന് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങുകയും ചെയ്യുന്നു. മൊയിലിൻ്റെ കുഞ്ഞുങ്ങളെയാണെങ്കിലും നിങ്ങൾക്ക് മൊയിലിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങാൻ വരുമ്പോൾ നമുക്ക് തൂക്കത്തിനേക്കാളും നല്ലൊരു വില കിട്ടുന്നതാണ്. കാരണം മൊയിലിൻ്റെ കുഞ്ഞുങ്ങൾ അടുത്തുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ വരുമ്പോൾ നല്ല വില നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ശ്രദ്ധയോടെ